ഹായ്, എല്ലാവർക്കും നിയാ ടോക്സിലേക്ക് സ്വാഗതം. ഗർഭകാലത്ത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണ കാര്യത്തിലും ഉറങ്ങുന്ന കാര്യത്തിലും മെഡിസിൻ കഴിക്കുന്ന കാര്യത്തിലുമൊക്കെ കൂടുതലായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ ഗർഭകാലത്തിൻ്റെ തുടക്കം മുതൽ ലാസ്റ്റ് വരെയും നമ്മൾ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെ കുറിച്ച് വലിയ ധാരണയൊന്നും ഉണ്ടായിരിക്കില്ല. പ്രത്യേകിച്ച് ഈ സമയങ്ങളിൽ എങ്ങനെ ഇരിക്കണം, എങ്ങനെ കിടക്കണം, നിൽക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് അറിവ് വളരെ കുറവായിരിക്കും. ഗർഭകാലത്ത് നമ്മൾ ഇരിക്കുന്നതും കിടക്കുന്നതും അതുപോലെ നിൽക്കുന്നതുമെല്ലാം ശരിയായിട്ടുള്ള രീതിയിലാണോ എന്ന് പോലും നമ്മൾ ചിന്തിക്കാറില്ല. ചിലർക്ക് ഈ സമയത്ത് എങ്ങനെയാണ് ഇരിക്കേണ്ടത്, കിടക്കേണ്ടത്, നിൽക്കേണ്ടതെന്ന് അറിയാത്തവരുമായിരിക്കും. നമ്മൾ കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാതിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ സമയത്ത് ബാക്ക് പെയിൻ, ഇടുപ്പ് വേദന, കാലുവേദന, കാലിനീര്, മസിൽ കോച്ചിപ്പിടുത്തം എന്നീ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഈയൊരു വേദന ഗർഭകാലത്ത് മാത്രവുമല്ല, ഡെലിവറിക്ക് ശേഷവും ഇത്തരത്തിലുള്ള വേദനകൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് അനുഭവപ്പെടും. ഇനി ഗർഭകാലത്ത് എങ്ങനെയാണ് ശരിയായ രീതിയിൽ ഇരിക്കേണ്ടതെന്നും ഇതുമൂലം ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കണ്ട. പ്രഗ്നൻസിയുടെ ആദ്യ ട്രൈമസ്റ്ററായ 3 മാസങ്ങൾ, അതായത് 1, 2, 3 മാസങ്ങൾ നമ്മൾ ഇരിക്കുന്ന കാര്യത്തിൽ ചെറിയ രീതിയിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാകും. എന്നാൽ പ്രഗ്നൻസിയുടെ ലാസ്റ്റ് ട്രൈമസ്റ്ററിൽ ഇരിക്കുന്ന കാര്യത്തിൽ നല്ല രീതിയിൽ ശ്രദ്ധിച്ചില്ല എങ്കിൽ ഇത് നോർമൽ ഡെലിവറി വരെ ബാധിക്കുന്നു. അതായത് കുഞ്ഞിൻ്റെ തല തിരിഞ്ഞു വരുന്നതിനും അതുപോലെ ഇടുപ്പലിലേക്ക് ഫിക്സ് ആകുന്നതിനുമെല്ലാം ഇത് തടസ്സപ്പെടുത്തുന്നു. ഗർഭകാലത്ത് ഹോർമോണൽ ചേഞ്ചസ് കാരണം നമ്മുടെ മസിൽസ് എല്ലാം കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നിങ്ങൾ ശരിയായ രീതിയിൽ ഇരുന്നില്ല എങ്കിൽ നമ്മുടെ കാലുകളിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറയുകയും അതുപോലെ ഇടുപ്പിൻ്റെ ഭാഗത്തേക്ക് കൂടുതലായിട്ട് പ്രഷർ വരുന്നത് കൊണ്ടും അതുപോലെ ഈ സൈഡിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ കുറയുന്നത് കൊണ്ടും ഇടുപ്പ് വേദന കൂടുതലായിട്ട് അനുഭവപ്പെടും. ഇരിക്കുന്ന രീതി ശരിയായിട്ടല്ല എങ്കിൽ ബാക്കിലേക്ക് കൂടുതൽ പ്രഷർ വരുന്നത് കൊണ്ടും ഈ ഭാഗത്തേക്ക് ബ്ലഡ് സർക്കുലേഷൻ എത്താത്തത് കൊണ്ടും ബാക്ക് പെയിന് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് കൂടുതലായിട്ട് അനുഭവപ്പെടും. ഈ പറഞ്ഞതിന് പുറമേ ഉള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് കുഞ്ഞിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറയുന്നതിനും ഒരു കാരണമായി മാറുന്നു. ഇനി എങ്ങനെയാണ് ഗർഭകാലത്ത് ശരിയായ രീതിയിൽ ഇരിക്കേണ്ടതെന്ന് നോക്കാം. നിങ്ങൾ ഇരിക്കുന്ന സമയത്ത് എപ്പോഴും സ്ട്രൈറ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ ബാക്ക് സപ്പോർട്ട് വരുന്ന ചെയറിലാണ് ഇരിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ സപ്പോർട്ടിനൊരു പില്ലോ കൂടെ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ബാക്ക് സപ്പോർട്ട് ഇല്ലാതെയാണ് നിങ്ങൾ ഇരിക്കുന്നത് എങ്കിൽ കൂടുതലായിട്ട് പ്രഷർ പെൽവിക്കിലേക്ക് കൊടുക്കേണ്ടി വരും. പ്രത്യേകിച്ച് സ്റ്റൂളിലൊക്കെയാണ് ഇരിക്കുന്നതെങ്കിലാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. ഇങ്ങനെ സ്ഥിരമായിട്ട് ഇരുന്ന് വരികയാണെങ്കിൽ ബാക്ക് പെയിൻ വളരെ കൂടുതലായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കാലുകൾ ക്രോസ് ചെയ്തിട്ടോ കാലുകൾ തൂക്കിയിട്ടിട്ടോ ഇരിക്കാനായിട്ട് പാടില്ല. കാലിൻ്റെ പാദം എപ്പോഴും തറയിൽ പതിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത് കാലുകളിൽ നീരിറങ്ങുന്നതിനും പെൽവിക് ഏരിയയിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കുറയുന്നതിനാൽ പെൽവിക് ഏരിയയിലേക്ക് കൂടുതലായിട്ട് പ്രഷറും പെയിനും ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ മസിൽ കോച്ചിപ്പിടുത്തവും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കൂടുതലായിട്ട് അനുഭവപ്പെടും. അതുപോലെ തന്നെ ഷോൾഡറിങ്ങിനെ ഉയർത്തി വെച്ചിട്ടിരിക്കാനായിട്ട് പാടില്ല. കൈകൾക്ക് 2 കൈകൾക്കും സപ്പോർട്ട് കൊടുത്തിട്ട് വേണം ഇരിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ എങ്ങനെയാണോ റിലാക്സ് ആയിട്ടിരിക്കുന്നത് ആ ഒരു രീതിയിൽ വേണം ഇരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് തല ബെൻഡ് ചെയ്യാതെ നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ ഇരിക്കുക. ഒരുപാട് സമയം ഇങ്ങനെ തല ബെൻഡ് ചെയ്തിരുന്നു കഴിഞ്ഞാൽ കഴുത്തിൻ്റെ ഭാഗത്തേക്ക് കൂടുതലായിട്ട് പെയിൻ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഒരുപാട് സമയം ഒരേ ഇരിപ്പ് ഇരിക്കാനായിട്ട് പാടില്ല. ഒരു 30 മിനിറ്റൊക്കെ കൂടുമ്പോൾ എണീറ്റ് നടക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ ഒരേ സമയം ഒരേ ഇരിപ്പ് ഇരുന്ന് കഴിഞ്ഞാൽ കുഞ്ഞിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കുറയുന്നതിന് കാരണമാകും. കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറയുന്നതിനാലാണ് ഇടയ്ക്ക് എണീറ്റ് നടക്കാനായിട്ട് പറയുന്നത്. ഇനി നിങ്ങൾ ജോലിക്കൊക്കെ പോകുന്നവരാണ് എങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കേണ്ടി വരുന്നുണ്ട് എങ്കിലും ഒരു 15 മിനിറ്റോ 20 മിനിറ്റോ കൂടുമ്പോൾ എണീറ്റ് നടക്കുക. അതുപോലെ തന്നെ കാലുകൾ നിലത്ത് പതിച്ചു വെച്ചിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. കാലുകൾ ഉയർത്തി വെച്ചിട്ടിരുന്ന് കഴിഞ്ഞാൽ കാലിലേക്ക് നീര് വരാനുള്ള സാധ്യതയുണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നമ്മളുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗത്തേക്ക് കൂടുതലായിട്ട് പ്രഷർ വരുന്ന രീതിയിൽ നമ്മൾ ഇരിക്കാനായിട്ട് പാടില്ല. അതായത് നമ്മൾ ഒരു സൈഡ് ഇങ്ങനെ ചരിഞ്ഞിട്ടിരിക്കുമല്ലോ, അപ്പോൾ നമ്മളുടെ ഒരു വശത്തേക്കാണ് കൂടുതലായിട്ട് പ്രഷർ വരുന്നത്, അപ്പോൾ അങ്ങനെ ഇരിക്കാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ നടുവിൻ്റെ ഭാഗത്ത് ഇങ്ങനെ വളച്ചു വെച്ചിട്ടിരിക്കുക, അപ്പോഴൊക്കെ നമ്മുടെ വയറിൻ്റെ അടിഭാഗത്താണ് കൂടുതലായിട്ട് പ്രഷർ അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരുപാടായിട്ട് പ്രഷർ അനുഭവപ്പെടുന്ന ആ ഒരു രീതിയിൽ ഇരിക്കാനായിട്ട് പാടില്ല. ഇരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് 2 കാലുകൾക്കിടയിൽ കുറച്ച് സ്പേസ് വിട്ടിട്ട് ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരു കാലിൻ്റെ മുകളിൽ കാലെടുത്ത് വെച്ചിട്ട് ഇരിക്കാനായിട്ട് പാടില്ല. കാലുകൾ ചേർത്ത് വെച്ചിരിക്കുന്നതും ബാക്കിലേക്കും പെൽവിക് ഏരിയയിലേക്കും കൂടുതലായിട്ട് പ്രഷർ കൊടുക്കുകയും അതുപോലെ പെൽവിക് ഏരിയയിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കുറയുന്നതിനും കാരണമാകും. അതുകൊണ്ട് തന്നെ പെൽവിക് പെയിൻ, ബാക്ക് പെയിൻ, അബ്ഡോമിനൽ പെയിൻ എല്ലാം വരാൻ കാരണമാകുന്നു. സ്ഥിരമായിട്ട് നിങ്ങൾ ഇങ്ങനെയാണ് ഇരുന്ന് വരുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഈ പെയിൻ എല്ലാം ഗർഭകാലത്ത് ഉണ്ടാകും. അതിന് പുറമെ ഡെലിവറിക്ക് ശേഷവും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പെയിനുകൾ വളരെ കൂടുതലായിട്ട് അനുഭവപ്പെടും. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ സമയത്തുണ്ടാകുന്ന ബാക്ക് പെയിൻ, ഇടുപ്പ് വേദന, കാലുകൾക്ക് നീരിറങ്ങുന്നത്, കാലിലെ മസിൽ കോച്ചി പിടിക്കുന്നത്, പെൽവിക് പെയിൻ, അബ്ഡോമിനൽ പെയിൻ ഇതെല്ലാം വരാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഇങ്ങനത്തെ വേദനകൾ ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ കുറയ്ക്കാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഗർഭകാലത്ത് യൂട്രസ് വലുതാകുന്നത് കൊണ്ടും കുഞ്ഞിൻ്റെ വെയിറ്റ് കൂടുന്നതിൻ്റെ കാരണത്താലും ബാക്കിലേക്കൊക്കെ കൂടുതലായിട്ട് പ്രഷർ വരുന്നത് കൊണ്ടും ബാക്ക് പെയിനും ഇടുപ്പ് വേദനയും ഒക്കെ നമുക്ക് ഈ ഒരു സമയത്ത് വളരെ കൂടുതലായിട്ട് അനുഭവപ്പെടും. എന്നാൽ ഇരിക്കുന്ന കാര്യത്തിൽ കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ ഒരു വേദന നമുക്ക് സഹിക്കാൻ പറ്റാത്തതായി മാറുന്നു. അപ്പോൾ ഇരിക്കുന്ന കാര്യത്തിൽ കൂടെ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുവിധം നമുക്ക് ബാലൻസ് ചെയ്ത് ഈ ഒരു സമയം നമുക്ക് കടന്നു പോകാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നെക്സ്റ്റ് പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. താങ്ക് യു.